തമ്മിലെ നേതാക്കന്മാരൊക്കെ ഞങ്ങളെ ഒന്ന് കാണുകയും ഗുലാദി ഇൻസ്റ്റിറ്റ്യൂട്ട് സർക്കാരിനെ അഡ്വൈസ് ചെയ്യുന്ന ഒരു മേഖലയായതുകൊണ്ട് ഞങ്ങളോട് അഭിപ്രായം ചോദിച്ച് സർക്കാർ ഈ മേഖല എന്ത് ചെയ്യണം, അപ്പൊ ഞങ്ങൾ വിശദമായി അതിനെ പഠിച്ച് നിയമപരമായി പഠിച്ച് സർക്കാരിന് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് പറഞ്ഞു ധൈര്യമായിട്ട് ഈ ബിസിനസിനെ പിന്തുണയ്ക്കാം, അതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കിത്തരാമെന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തില് 2014 കേരള മൂല്യ വർദ്ധിത നികുതി നിയമത്തില് ഇന്ത്യയിൽ ഒരിടത്തും സംഭവിക്കാത്ത രീതിയിൽ മൾട്ടി ലെവൽ എന്റിറ്റിയെ ഒരു പ്രത്യേക രജിസ്ട്രേഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ അംഗീകരിക്കുകയുണ്ടായി 2014. അതിനുശേഷം കേന്ദ്ര സർക്കാർ അതിനെ ചൂടുപിടിച്ചുകൊണ്ട് 2016 ഒരു മാർഗരേഖ തയ്യാറാക്കി. ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ ഈ മേഖല വളരെ തിളച്ച് നിൽക്കുന്ന ഈ കയ്യിലെ കൈയിരിക്കുന്ന പകുതി ആൾക്കാർ ഇതിൽ പ്രവർത്തിക്കുന്നവരാണ് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും കേരളത്തിലെ ഒരു കണക്ക് നോക്കുമ്പോൾ ഞാൻ സർക്കാർ മേഖലയിൽ പല ഗവേഷണങ്ങളും ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ ഞങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഇന്ന് സർക്കാരിന് കഴിഞ്ഞ 10-70 വർഷമായിട്ട് ജോലി കൊടുക്കാൻ പറ്റിയിരിക്കുന്ന വെറും 5 ലക്ഷം പേർക്കാണ്. 5 ലക്ഷം പെൻഷനേഴ്സും 5 ലക്ഷം ഉദ്യോഗസ്ഥരും, അങ്ങനെ 10 ലക്ഷം ആൾക്കാരെ കേരള സംസ്ഥാനത്ത് സർക്കാർ ജോലിക്കാരുള്ളൂ. ഇന്ന് 2014 തുടങ്ങിയെങ്കിലും 2016 മുതൽ 2019 ഈ സമയത്ത് കേരളത്തിൽ ഇന്ന് കണക്കനുസരിച്ച് ഡയറക്ട് സെല്ലിംഗിൽ 3 ലക്ഷം ആൾക്കാർ കഴിഞ്ഞു. ഈ വളർച്ച വളരെ ഗണ്യമായ രീതിയിൽ പോവുകയാണ്. ഇന്ത്യ അഭിമാനം നോക്കുമ്പോൾ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഇത് വേരൂന്നി വരികയാണ്. നിയമപരമായുള്ള എല്ലാ പരിരക്ഷയും ഇതിന് നമ്മൾ നൽകിയിട്ടുണ്ട്. ബിസിനസ് വുമന്റെ മാനേജ്മെന്റ് ടീം ഞങ്ങളെ സന്ദർശിച്ചപ്പോൾ അതിലൊരു